3 സ്റ്റെപ്പ് 4 സ്റ്റെപ്പ് 5 സ്റ്റെപ്പ് 7 സ്റ്റെപ്പ് 10 സ്റ്റെപ്പ് 11 സ്റ്റെപ്പ് 12 സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചുകൊണ്ട് പോണ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഒരു ഷോക്ക് അബ്സോർബറിൽ നമ്മൾ കേട്ടല്ലേ 3 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബർ 5 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ഷോക്ക് അബ്സോർബർ എന്നൊക്കെ പറയുന്നത് കേൾക്കാറില്ല. ഞാൻ തന്നെ പല വീഡിയോയിലും പറയാറുണ്ട് 3 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നത്. എന്താ അഡ്ജസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇത് ഒരു നോർമലായിട്ടുള്ള ഒരു ഷോക്ക് അബ്സോർബറാണ്. കണ്ട സ്പ്രിംഗ് ടൈപ്പ് നോർമലായിട്ടുള്ള ഷോക്ക് അബ്സോർബറാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് സ്റ്റെപ്പുകളുണ്ട്. അതായത് ഈ സ്റ്റെപ്പുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഒരു കുഷനിങ്, അതായത് ഇതിൻ്റെ ആ ഒരു വർക്കിംഗ് ഒത്തിരി സ്റ്റിഫ് ആവണമെങ്കിൽ സ്റ്റിഫ് ആവും, അല്ലെങ്കിൽ സ്മൂത്ത് ആവണമെങ്കിൽ സ്മൂത്ത് ആവും. ഇതിൽ നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മളെ വണ്ടിയിൽ പോകുമ്പോൾ ആ റൈഡിങ് കംഫർട്ട് നമുക്ക് തരുമല്ലോ. നല്ല രീതിയിൽ ഡാമ്പൊക്കെ ചെയ്തെടുത്ത് പോകുമല്ലോ. അങ്ങനെയൊക്കെയും ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു 4 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഷോക്ക് അബ്സോർബറാണ്. 1 2 3 4 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഷോക്ക് അബ്സോർബറാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ റൈഡ് സ്മൂത്ത് ആവും അല്ലെങ്കിൽ ഹാർഡ് ആവും. എങ്ങനെയാണ് നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് അതനുസരിച്ചിട്ടിരിക്കും.